കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ചവർക്ക് അന്ത്യോപചാരമർപ്പിച്ച് നിയമസഭ. സ്വപ്നം പൂർത്തിയാക്കാനാകാതെ സഹോദരങ്ങൾ വിട പറഞ്ഞത് അങ്ങേയറ്റം സങ്കടകരമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അനാഥമായ കുടുംബങ്ങളെ ചേർത്ത് പിടിക്കണം എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മന്ത്രി വീണ വിജയന് കുവൈറ്റിലേക്ക് പോകാൻ കേന്ദ്രം അനുമതി നൽകാത്തതിൽ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പ്രതിഷേധം അറിയിച്ചു. മന്ത്രി വീണ ജോർജിന് കുവൈറ്റ് യാത്രയ്ക്ക് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. എം ജി പ്രതീഷ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. പ്രതീഷ്, ഈ വീണയ്ക്ക് പോകാൻ കഴിയാഞ്ഞതിലെ പ്രതിഷേധം ഏത് രൂപത്തിലാണ് പ്രധാനമന്ത്രി അറിയിച്ചിരിക്കുന്നത്? സഭയിലെ വിശദാംശങ്ങളും എന്താണ്? വേണു, കുവൈറ്റിലേക്ക് ആരോഗ്യമന്ത്രി വീണ ജോർജിന് പോകാൻ അനുമതി നിഷേധിച്ചതിൽ ശക്തമായ ഒരു പ്രതിഷേധമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ആ പ്രതിഷേധം പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രതിഷേധം അറിയിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രി കത്തെഴുതിയത്. ആ പൊളിറ്റിക്കൽ ക്ലിയറൻസ് ആരോഗ്യമന്ത്രി വീണ ജോർജിന് നൽകാത്തത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമെന്നതാണ് ഈ കത്തിൽ മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. ഈ മരിച്ചവരുടെയും ഒപ്പം ഈ പരിക്കേറ്റവരുടെയും കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ഒരു തീരുമാനമായാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കുവൈറ്റിലേക്ക് പോകാൻ തീരുമാനിച്ചത്. പ്രത്യേക മന്ത്രിസഭാ യോഗം കൂടി എടുത്തൊരു തീരുമാനം കൂടിയായിരുന്നു. പക്ഷേ അതിന് അനുമതി നിഷേധിച്ചത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ് എന്നതാണ് മുഖ്യമന്ത്രി ഈ കത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. മാത്രമല്ല, ഈ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ഇത്തരത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ആരോഗ്യകരമായ ഒരു അന്തരീക്ഷമാണ് ഉണ്ടാകേണ്ടത് എന്നും മുഖ്യമന്ത്രി കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ ഇന്ന് നിയമസഭയിലും മുഖ്യമന്ത്രി കൃത്യമായൊരു പ്രതിഷേധം ഇക്കാര്യത്തിൽ അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു ആസൂത്രണത്തിനും ഏകോപനത്തിനും വേണ്ടിയായിരുന്നു ആരോഗ്യമന്ത്രിയെ ചുമതലപ്പെടുത്തിയത്. പക്ഷേ അത് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് ഈ അനുമതി നിഷേധിക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ് മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിലും അറിയിച്ച ഒരു കാര്യം. ഒപ്പം അന്ന് അനുമതി നിഷേധിച്ച ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവും സർക്കാരിനെ പിന്തുണച്ച വന്നിരുന്നു. കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത തീരുമാനമായിരുന്നു എന്നതാണ് അന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യം. അക്കാര്യം മുഖ്യമന്ത്രി ഇന്ന് നിയമസഭയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിൽ ഇനി ഇത്തരത്തിലൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഉത്തരവാദിത്തത്തോടു കൂടി കേന്ദ്രം പെരുമാറണമെന്ന കൂടി ഒരു ആവശ്യവുമാണ് ഇപ്പോൾ സംസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്നത്. വേണു, ശരി. എം ജി പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.